ഭാനു മാതാജി. ദീപ മുരളി മാതാജി. ഹരേഷ്ണ 2 മാർക്ക്. ദീപ മുരളി മാതാജി 2 മാർക്ക്. ജയലക്ഷ്മി മാതാജി 9 മാർക്ക് മാതാജി. 9 മാർക്ക്. റിജി സദാനന്ദ മാതാജി 9. 9. ശ്രീലത മുരളി മാതാജി 12. സുലോചന മാതാജി 11. പിന്നെ സാംസങ് ഫോണിന്റെ പേരിൽ കയറിയൊരു മാതാജി, പേര് അറിയത്തില്ല, പേര് പറയോ? സാംസങ് SM എന്ന് പറഞ്ഞ് കയറിയത് ഹരേഷ്ണ മാതാജി. അത്രേ കൂടെയുള്ളൂ. 2-3 പേര് കിട്ടാനുണ്ട് മാതാജി. രതി 7. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഞാൻ റാണിയാണ്. എനിക്ക് എക്സാം ആൻസർ പറഞ്ഞു തുടങ്ങിയപ്പോ തൊട്ടാ അറ്റൻഡ് ചെയ്തതേ. എന്താ ആൻസർ? ക്വസ്റ്റ്യൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ജോയിൻ ചെയ്തതേ. അപ്പൊ പരീക്ഷ എഴുതിയിട്ടില്ല? ഇല്ല. അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടുവോ? ക്വസ്റ്റ്യൻ കേട്ടിരുന്നു, ആൻസറും കേട്ടിരുന്നു. അപ്പൊ ഇനി എഴുതാനും ചാൻസ് പോയി, എഴുതാനുള്ള ചാൻസ് പോയി. ഈ ക്വസ്റ്റ്യൻ ഔട്ടായില്ലേ? ഇനി 7 മണിയുടെ പരീക്ഷയിൽ എഴുതാൻ സാധിക്കില്ല. പോട്ടെ, സാരല്ലേ. അടുത്ത തവണ നമുക്ക് യൂണിറ്റ് 3 എഴുതിയിട്ട് നമുക്ക് ശരിയാക്കാം. ശരി. ഹരേഷ്ണ മാതാജി. ഉഷ കർത്ത മാതാജി മാർക്ക് എത്ര? ഉഷ കർത്ത അൺമ്യൂട്ട് ചെയ്യോ? എത്ര മാതാജി? കേട്ടില്ല. കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. 14 ആണോ? 14. അമ്പിളി വിജയ് മാതാജി. അമ്പിളി വിജയ്. മാതാജി. അവരൊക്കെ എന്താ ലെഫ്റ്റ് ആയത്? ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ? ഭാനു മാതാജി. ഭാനുമാതാജി പരീക്ഷ എഴുതാനുണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു. പക്ഷെ മാർക്ക് പറഞ്ഞു 2 ലെഫ്റ്റ് ആയി. ഇത്രയുള്ളൂ മാതാജി. ഇന്നൊരു രതി സുകുമാർ മാതാജി. മാതാജി പറയുന്നുണ്ടായിരുന്നല്ലോ മാർക്ക് എത്രയോ? 7 മാർക്ക്. 7. പ്രേമലത കല്യാൺ. ലെഫ്റ്റ് ആയോ അവരൊക്കെ? അവരൊക്കെ ലെഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞപ്പോ ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞൂടെ? ക്ലാസിന്റെ ലിങ്കും ക്വസ്റ്റ്യൻ ആൻസറും എല്ലാം ഇട്ടതാണല്ലോ പിന്നെ മാതാജി. ഓക്കെ, എന്നാ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതെ. അപ്പൊ അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ആണ് നമ്മൾ പഠിക്കുന്നത്. നമ്മള് കർമ്മയോഗം, ഭക്തിയോഗം എന്നുള്ള 2 വിഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 3ാമത്തെ വിഭാഗത്തിലേക്ക് നമ്മൾ കടക്കാണ്. ജ്ഞാനയോഗം എന്നുള്ള 3ാം അധ്യായത്തിലുള്ള 6 അധ്യായങ്ങളാണ് ഇനി നമ്മൾക്ക് നോക്കാനുള്ളത്. ഇന്നലെ നമ്മൾ കണ്ടു, ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കുന്ന സഗുണ ഭക്തരാണ് നിർഗുണ ഭക്തരെക്കാളും ശ്രേഷ്ഠരെന്ന് പറഞ്ഞു. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് ശ്രേഷ്ഠമായ ഭക്തിയോഗമാണ്. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം നമ്മുടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തണം അല്ലെ? ജപം, പൂജ, ശാസ്ത്ര പഠനം ഇവയൊക്കെ ചെയ്തിട്ട് ഭക്തിയോഗത്തിലേക്ക് വരാം. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിൽ വരാം. എല്ലാ കർമ്മഫലങ്ങളും കൃഷ്ണാർപ്പണമായിട്ട് അല്ലെ? കർമ്മഫല ത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. ഇതൊന്നും സാധ്യമല്ല എങ്കിൽ ജ്ഞാനമാർഗത്തിലൂടെ, ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. പിന്നെ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് ഭഗവാൻ പറഞ്ഞു തന്നു. ഒരു ഭക്തനാണെങ്കിൽ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാലോ
ഭഗവത് കൃപയാലെ വളരെ തുച്ഛമാണ് എനിക്ക് കിട്ടിയ ദുഃഖങ്ങള് എന്നാണ് കരുതുക. കടുത്ത ക്ലേശം വന്നാലും പ്രശാന്ത അവസ്ഥയിലായിരിക്കും. ശാരീരിക ബോധം ഉണ്ടാവില്ല അല്ലെ? ഭഗവത് കാരുണ്യത്താലെ എന്താണോ ലഭിക്കുന്നത് അതില് സംതൃപ്തനാണ് ഭക്തന്. എന്തേ ഉള്ളൂ? കൃഷ്ണനെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ അല്ലെ? ഭക്തിയുത സേവനത്തില് സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ആൾക്ക് ഭഗവാനാണ് എല്ലാ സംരക്ഷണവും നൽകുക എന്നുള്ള ഒരു ദൃഢവിശ്വാസം ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചു. ശരീരം, ജീവൻ. ഹരേ കൃഷ്ണ. ശരീരം, ജീവൻ, ബ്രഹ്മൻ, അങ്ങനെയൊക്കെ പല പല വാക്കുകൾ നമ്മൾ മുമ്പേ കേട്ടിട്ടുണ്ട്. അപ്പോ അതിന്റെ വാക്കുകൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പറയാണ് ഈ അധ്യായത്തില്. ഇപ്പൊ ക്ഷേത്രജ്ഞൻ എന്നൊക്കെ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നൊക്കെ. ക്ഷേത്രജ്ഞൻ ഉള്ളതിനാലാണ് ഈ ക്ഷേത്രം പ്രവർത്തനം നിരതമാകുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയുടെ ഒക്കെ നിർവചനം ആരായുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ അതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മറുപടി നൽകുകയാണ്. ജ്ഞാനത്തിന്റെ ലക്ഷണം എന്തൊക്കെയാണെന്ന് പറയും അല്ലെ? ജ്ഞാനം, ജ്ഞേയം ഒക്കെ വിശദമാക്കി തരും. പ്രകൃതി പുരുഷ സംയോഗം കാരണമാണ് അല്ലെ? ഈ എന്താ പറയാ, ആ കാരണങ്ങള് പ്രകൃതി പുരുഷ സംയോഗ കാരണം പറയുന്നുണ്ട് ഭഗവാൻ ഇവിടെ. ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണം എന്താണ് എന്നെല്ലാം പറയും. അങ്ങനെ ക്ഷേത്രജ്ഞ യോഗം എന്നുള്ള ആ 13-ാം അധ്യായത്തിലേക്ക് ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായം 13-നെ 6 വിഭാഗങ്ങളായിട്ടാണ് തിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം അർജുനന്റെ 6 ചോദ്യങ്ങളാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയുടെ നിർവചനം. 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് 3, 4 എന്നീ ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നു. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ കുറിച്ച് പറയും. 8 മുതൽ 12 വരെ ഉള്ളതില് ചോദ്യം 5-ാമത്തെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, മോക്ഷം ഒക്കെ പറയുന്നുണ്ട്. 13 മുതൽ 19 വരെ ശ്ലോകങ്ങള് 6-ാമത്തെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം നൽകും. അതായത് ജ്ഞേയം, അറിയേണ്ടത്, അതിനെ കുറിച്ച്. 20 മുതൽ 26 വരെ ശ്ലോകങ്ങള് 1, 2 ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുകയാണ്. പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. 27 മുതൽ 35 വരെ ശ്ലോകങ്ങളില് ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഒന്നാമത്തെ വിഭാഗം ശ്ലോകം 1ഉം 2ഉം ഭഗവാന്റെ ഉത്തരവും കൂടെ വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. നമ്മുടെ ഈ കാണുന്ന ശരീരം തന്നെയാണ് ക്ഷേത്രം എന്നിവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ഈ നമ്മുടെ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിനെ ഉണ്ടല്ലോ, ആ ക്ഷേത്രത്തിനെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അതായത് ജീവാത്മാവ് അല്ലേ? നമ്മള് അവബോധം, പ്രജ്ഞ എന്നൊക്കെ, ചൈതന്യം എന്നൊക്കെ ഇതുവരെ പറഞ്ഞതില് ക്ഷേത്രജ്ഞൻ എന്ന വാക്കായിട്ട് മാറ്റി പറയുകയാണ് ഇപ്പൊ ഇവിടെ ചെയ്യണത്. അപ്പോ ചോദ്യവും ഉത്തരവും ഇവിടെ ഒരു ചാർട്ട് വൈസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ ചോദ്യം പ്രകൃതി.
ഭൗതിക പ്രകൃതിയെ തന്നെയാണ് പറയണത്. പുരുഷൻ ആസ്വാദകനാണ്, പ്രകൃതിയുടെ ആസ്വാദകൻ, എൻജോയർ, അതാണ് പുരുഷൻ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ പരമാത്മാവ്, സർവ ശരീരങ്ങളെയും അറിയുന്നവൻ എന്നാ പറയണേ ക്ഷേത്രജ്ഞൻ. അത് പരമാത്മാവിന്റെ അംശമായിട്ടുള്ള ജീവാത്മാവും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. സർവക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. ജീവാത്മാവ് സ്വന്തം ക്ഷേത്രജ്ഞനാണ്, ക്ഷേത്രത്തെ മാത്രമേ അറിയണു. ജ്ഞാനം, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള ബന്ധമൊക്കെ മനസ്സിലാക്കുന്നത്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടതാണ്. എന്താണ് നമ്മൾ അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാല്, പരമാത്മാവിനെ കുറിച്ച്. രണ്ടാമത്തെ വിഭാഗം 3ഉം 4ഉം ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകാണ്. മൂന്നാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടായി മറയുന്ന ഈ ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒന്നാണ് ക്ഷേത്രജ്ഞൻ. ഇപ്പൊ നമ്മുടെ ഹൃദയ ഗുഹയിലെ ആ ചൈതന്യം, അതാ ജീവൻ, ക്ഷേത്രജ്ഞൻ എന്നറിയുന്ന ഒരാൾക്ക് പിന്നെ മറ്റൊന്നും അറിയാനില്ല എന്നാണ്. ഇപ്പൊ ഇവിടെ ഒരു വ്യക്തിയുടെ ഉള്ളില് 2 പേരുണ്ട് അല്ലെ? പരമാത്മാവും ഉണ്ട്, ജീവാത്മാവും ഉണ്ട്. കണ്ടോ? അതാ ഇവിടെ സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവുണ്ട്. മാത്രല്ല നമ്മുടെ ക്ഷേത്രത്തിനെ മാത്രം അറിയുന്ന ആ ജീവാത്മാവും ഉണ്ട്. അതാ ഇവിടെ കാണിച്ചത്. ഒരു അമ്പലത്തിൽ പോയാൽ നമ്മള് ക്ഷേത്രപുരുഷനുണ്ട് അവിടെ. അമ്പലങ്ങളിൽ പോയാൽ എല്ലാ സ്ഥലവും ആദരവോടെ വേണം നമ്മൾ സമീപിക്കാൻ. ഇപ്പൊ ചിലവരുണ്ട് പ്രസാദമൊക്കെ സ്വീകരിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടും ഒക്കെ പോകും അല്ലേ? അതൊന്നും പാടില്ല. വീട്ടിൽ കൊണ്ടുവരിക, എന്നിട്ട് ഈ അവിടെ ഇവിടെ ചന്ദനം തേച്ച് വെക്കണ ആ സിസ്റ്റം, അതൊക്കെ വളരെ മോശമാണ്, ദോഷാണ്. അപ്പൊ ശാസ്ത്രം പറയാണ്, ശരീരത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മനസ്സിലാക്കുന്നത് അല്ലെ? ശാസ്ത്രം പഠിച്ചവർക്കൊക്കെ എല്ലാം അറിയാം, ഡോക്ടേഴ്സിനൊക്കെ അറിയാം. ശരീരത്തിന് ഈ സവിശേഷതകൾ കൊടുത്തത് ആരാണ്? അത് ചോദിക്കുമ്പോൾ മാത്രം സയന്റിസ്റ്റിന് മറുപടി ഉണ്ടാവില്ല അല്ലെ? സയൻസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയത് ആരാണ് ചോദിച്ചാൽ അവർക്ക് പറയാൻ മറുപടി ഉണ്ടാവില്ല. അപ്പൊ ഈശ്വരൻ എന്നുള്ള ആ സത്യം, അത് നമ്മൾ ചെറുതിലെ കുട്ടികളുടെയൊക്കെ ഉള്ളിൽ തന്നെ ഉറപ്പിക്കണം. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ശ്രീകോവിലിൽ ഇരിക്കുന്ന പുരുഷൻ അത് ക്ഷേത്രജ്ഞനാണ്. ഈശ്വരൻ തന്നെയാണ് ആ ക്ഷേത്രജ്ഞനായിട്ടുള്ളത്. അപ്പോ ഇവിടെ എന്തിനാണ് ഈ വാക്കുകൾ മാറ്റി പറഞ്ഞിട്ട് ഭഗവാൻ വിശദീകരിക്കുന്നത് എന്നാണെങ്കിൽ, അർജുനന് ജീവന്റെ ആ ഫീൽഡ് ഓഫ് ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ട് നല്ലതുപോലെ മനസ്സിലാക്കണം എന്നുണ്ട്. ഇപ്പൊ ജീവൻ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിന്റെ കാരണങ്ങൾ അറിയണം. ഇപ്പൊ ബോഡി എന്ന ടേം അല്ലെ, ശരീരം എന്ന് വെച്ചാൽ ബോഡി എന്ന് പറഞ്ഞാലും നമുക്കറിയാം, ക്ഷേത്രം എന്നൊന്നും പറയണമെന്നില്ല. അപ്പോ ആ ടേം കൊണ്ട് അർജുനൻ സാറ്റിസ്ഫൈഡ് അല്ല. ബോഡി എന്ന് മാത്രം പറഞ്ഞാൽ ശരിയല്ല. അപ്പൊ ജീവന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഈ പ്രകൃതിയിൽ ഉണ്ടാവുന്നുണ്ട്. വിശദമായിട്ട് അതിനെക്കുറിച്ച് അറിയണം. അതിനാണ് അർജുനൻ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നൊക്കെ ചോദിച്ചത്, ആ വാക്ക് ഉപയോഗിച്ചത്. അപ്പോ ആ ഫീൽഡ് ഓഫ് ആക്ടിവിറ്റീസ്, ഏതൊക്കെ പ്രവർത്തന മേഖലകളിൽ ആണ് ഈ ശരീരം, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ ഒക്കെ പ്രവർത്തിക്കുന്നത്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാൻ അതിന് 6-7 ശ്ലോകങ്ങളിൽ മറുപടി പറയുന്നുണ്ട് അല്ലെ? ജീവാത്മാവ് സ്ഥൂല ശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലും പ്രവർത്തിക്കുന്ന മേഖലകൾ ഏതാണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, വികാരം, ഇതിനെയെല്ലാം കുറിക്കുന്ന വാക്ക് അതാണോ ക്ഷേത്രം എന്ന് പറയുമ്പോൾ? ഈ ഭൗതിക ശരീരം മാത്രമാണോ? അങ്ങനെയൊക്കെ അർജുനന് ക്ലിയർ ആവാനുണ്ട്, കുറച്ചും കൂടെ അല്ലെ? ക്ലാരിഫിക്കേഷൻ കിട്ടാനുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് പുതിയ പുതിയ വാക്കുകൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്താണ് ക്ഷേത്രം എന്ന് പറയാണ് 4-ാമത്തെ ശ്ലോകം. ഒരു പൗരന് തൻ്റെതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഒരു രാജാവിനാകട്ടെ സ്വന്തം അരമനയെ പറ്റി മാത്രമല്ല, ഓരോ പൗരന്മാരുടെയും വകകളെ പറ്റിയും അറിവുണ്ട്.
ഒരാൾക്ക് തൻ്റെതായ ശരീരത്തിൽ ഉടമാവകാശമുണ്ട്. എന്നാൽ സർവ്വശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാൻ മാത്രമാണ്. മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. പ്രജകൾ രണ്ടാമതായ ഉടമകളാകുന്നുള്ളൂ. അതുപോലെ ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരി. അപ്പോ നമ്മളുടെ ജീവാത്മാവ് നമ്മുടെ ഉള്ളിലുള്ള ആ ജീവാത്മാവിന് നമ്മളുടെ ശരീരത്തെ കുറിച്ചിട്ട് അറിയാം, അല്ലെ? ഇപ്പൊ എന്റെ കൈ മുറിഞ്ഞു വിചാരിക്കുക. ഞാൻ രാവിലെ കയ്പയ്ക്ക നുറുക്കുമ്പോൾ, പാവയ്ക്ക നുറുക്കുമ്പോ എന്റെ കൈ മുറിഞ്ഞു. അപ്പൊ എനിക്ക് മാത്രമേ വേദനിക്കണുള്ളൂ, അല്ലെ? എന്റെ വീട്ടിലുള്ള മറ്റുള്ളവർക്കൊന്നും വേദന ഉണ്ടാവണില്ല. എനിക്ക് മാത്രമാണ് അത് അറിയണത്, അല്ലെ? അപ്പൊ എന്റെ ശരീരത്തിനെ കുറിച്ചിട്ട് ആരെ അറിയണു? എന്റെ ജീവാത്മാവാണ് അറിയണത്. എന്നാൽ പരമാത്മാവായിട്ടിരിക്കണ ആ സർവക്ഷേത്രജ്ഞനായിട്ടുള്ള ആ ഭഗവാനോ ഇവിടെയുള്ള ഏത് തരത്തിലുള്ള ശരീരങ്ങളെ കുറിച്ചും ഭഗവാന് നല്ല ബോധ്യാണ്. ഏതുപോലെ ഇവിടെ ഉദാഹരണം പറയാണ്, ഒരു പൗരന് തൻ്റെതായ, നമ്മൾക്കിപ്പോ നമ്മളുടെ കൈവശമുള്ള ഭൂമി എത്രയാണെന്ന് നമുക്കറിയാം, അല്ലെ? പക്ഷെ ഒരു രാജാവ്, അവിടുത്തെ രാജാവുണ്ട്. രാജാവിനോ ഓരോരുത്തരുടെയും കൈവശമുള്ള ഭൂമികളെ കുറിച്ചിട്ട് അറിയാൻ പറ്റും. അപ്പോ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഈ ജീവാത്മാവിന് നമ്മുടെ ഒരേ ഒരു ശരീരത്തിൽ മാത്രമാണ് ഉടമാവകാശം. എന്നാലോ സർവ്വ ശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അപ്പോ മൗലികമായിട്ട് രാജ്യാവകാശം രാജാവിൻ്റെതാണ്. പ്രജകള് രണ്ടാമതാ ഉടമകള്. കൈവശാവകാശം മാത്രമാണ് പ്രജകൾക്കുള്ളത്, അല്ലെ? കുറച്ചു നാള് കൈവശം വെക്കാം ആ ഭൂമി, അത്രയേ ഉള്ളൂ. പെർമനന്റ്ലി ഉടമസ്ഥൻ ആരാ? രാജാവ് തന്നെയാ. അതുപോലെ ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരി. അപ്പൊ നമ്മുടെ ശരീരം പോലും നമ്മളുടേതല്ല, അല്ലെ? കുറച്ചു നാളത്തേക്ക് ആ ഒരു വസ്ത്രം ധരിക്കാൻ തന്നിരിക്കണു, അല്ലെ? ജീവാത്മാവിനൊരു ഡ്രസ്സ് ഇടണ്ടേ? ആ ഒരു വസ്ത്രമായിട്ട് ഒരു ശരീരം കൊടുത്തിരിക്കണു. അത് നമ്മുടെ ഒന്നും അല്ല. അങ്ങനെ നമ്മള് ശരീരബോധത്തിലൊന്നും നിന്നിട്ട് കാര്യമില്ല. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം, രണ്ട് ക്ഷേത്രജ്ഞരും അവരുടെ വ്യത്യാസങ്ങളും. ഇപ്പൊ ജീവാത്മാവ് പരമാത്മാവ്, അല്ലെ? പരമാത്മാവ് സർവക്ഷേത്രജ്ഞൻ, ജീവാത്മാവോ സ്വക്ഷേത്രജ്ഞൻ. അപ്പോ ഇവിടെ ജീവസത്തുക്കളായ ജീവാത്മാവ് ആണ് ഇത് എന്താ പറയാ, പരിപാലകനായ ദൈവം പരമാത്മാവ് എന്നറിയപ്പെടുന്നു. ചെറുത് അണുവാണ് ജീവാത്മാവ്. ഭഗവാനോ പരമാത്മാവ് വിഭുവാണ്, അനന്തമായതാണ്. ആത്മാവിന്റെ വലിപ്പം നമുക്കറിയാം, അല്ലെ? ചെറുത് അണു മാത്രനാണെന്ന് പറയുന്നത് എന്താ? മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ അംശേ ഉള്ളൂ. സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ് ജീവാത്മാവ്, വ്യക്തിഗതനായ ശരീരജ്ഞാതാവ് എന്ന് പറയും. എന്നാൽ പരമാത്മാവ് എല്ലാവരെയും എല്ലാറ്റിനെയും അറിയുന്നവരാണ്, പരമജ്ഞാതാവാണ്. ജീവാത്മാവ് രണ്ടാമതായ ഉടമകളാകുന്നുള്ളൂ. സാമ്യം, ഒരു പൗരന് തൻ്റെതായ ഭൂമിയെക്കുറിച്ച് മാത്രം അറിയാം. ഇവിടെയോ പരമാത്മാവ് ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരി. സാമ്യം, മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റേത് തന്നെയാണ്. പിന്നെയോ ജീവാത്മാവ് രണ്ടാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. സാമ്യം, പൗരന്മാർ രണ്ടാമതേ പ്രവർത്തനങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. ഇവിടെയോ ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സാമ്യം, സർവപ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. പിഴ പറ്റാവുന്നവനാണ് ജീവാത്മാവ്, ഒരിക്കലും പിഴ പറ്റുന്നതല്ല പരമാത്മാവിന്. സ്നേഹമുള്ള ഒരു സേവകൻ, മേധാവി ആണ് ജീവാത്മാവ്. എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനൻ, ആശ്രിതനാണ് പരമാത്മാ. അസംഖ്യമായ ജീവസത്തകളുണ്ട്. സർവ്വജീവസത്തയുടെ ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. സൂര്യൻ ഒന്നേ ഉള്ളൂ, അതുപോലെ പരമാത്മാ ഒന്ന് മാത്രാണ്. ജീവാത്മാക്കളോ കോടാനുകോടിയാണ്, അല്ലെ? പല ശരീരങ്ങളിലായിട്ട്. അപ്പൊ എന്താണ് ക്ഷേത്രം? അതാ ഇവിടെ 4-ാമത്തെ ശ്ലോകം. തത് ക്ഷേത്രം യച്ഛ ജാദൃക്ച യദ്വികാരി യദശ്ചയത് ഇസച യോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. ഇപ്പൊ പറയാണ്, ഈ കർമ്മക്ഷേത്രം ഉണ്ടല്ലോ, ഈ ശരീരം, അതിന്റെ ഘടന, അതിൽ നേരിടുന്ന മാറ്റങ്ങള്, അതിന്റെ ഉത്ഭവകാലം, ആ കർമ്മക്ഷേത്രത്തിന്റെ ജ്ഞാതാവ്, അറിയുന്ന ആള്, ജ്ഞാതാവിന്റെ സ്വാധീനത, ആ ജീവാത്മാവിന് എത്രത്തോളം ആ ശരീരത്തിൽ സ്വാധീനതയുണ്ട്,
ഇവയെക്കുറിച്ചൊക്കെ സംക്ഷിപ്തമായി ഞാൻ പറഞ്ഞു തരാം, കേട്ടോളൂ എന്ന് പറയാണ്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് ഈ അറിവെല്ലാം നേടാവുന്നതാണ്. ഒന്ന് ഓർക്കണം, സർവ്വശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പൊ നമുക്കും ജീവാത്മാവിനും പരമാത്മാവിനും ഒന്നാവാൻ ഒരിക്കലും സാധിക്കില്ല. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണത്. നമ്മള് ഭഗവാൻ സ്വാമിയാണ്, നമ്മളോ സെർവന്റ് ആണ്, അല്ലെ? അപ്പോ പ്രബലമായത് ഭഗവാൻ, അല്ലെ? നമ്മളൊക്കെ ദുർബലരാ. അങ്ങനെ വേണം കണക്കാക്കാൻ. അപ്പൊ എന്തുകൊണ്ടാണ് സംക്ഷേപിച്ചു മാത്രം പറയാം എന്ന് ഭഗവാൻ പറയണത്? വിശദീകരിച്ച് പറയണില്ല. അതാ ഇവിടെ 5-ാമത്തെ ശ്ലോകം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പറയാണ്, ഈ പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. പറയാണ്, ഈ ശരീരത്തിന്റെ പ്രവർത്തന മേഖല, അതിനെ കുറിച്ച് അറിയുന്ന ആള്, ജ്ഞാതാവ്, ജ്ഞാനം, അതിനെക്കുറിച്ചുള്ള അറിവ്, പിന്നെ വിവിധ വൈദിക കൃതികളിലൂടെ, അങ്ങനെയുള്ളതൊക്കെ വിവിധ വൈദിക സാഹിത്യത്തിലൂടെ ഋഷീശ്വരന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട്, മുമ്പേ എഴുതി വെച്ചിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം ഇതൊക്കെ സമർത്ഥിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഭഗവാൻ പറയാണ്, അനവധി ഋഷിമാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഭഗവാൻ ഇതിന്റെ ഒന്നും ക്രെഡിറ്റ് വേണ്ട. എല്ലാ അറിവും ഭഗവാനിൽ നിന്നാ വരുന്നത്. പക്ഷേ ഭഗവാന്റെ ശ്വാസമാണ് വേദം. അപ്പൊ ഇത് ശുശ്രൂമധീരാണാം എന്ന് ഉപനിഷത്തിൽ കാണാം. അപ്പൊ ധീര ഋഷിമാര് പറഞ്ഞു എന്നാണ് ഭഗവാൻ പറയണത്. അല്ലാണ്ട് ഭഗവാൻ ഇങ്ങനെ പറയണു എന്നല്ല. അപ്പൊ ഋഷിമാരിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. ഇവിടെ എന്താണ്? ബ്രഹ്മപുച്ഛം എന്നുള്ള ആ ഒരു തീമാണ് ഇവിടെ പറയണത്. അതായത് ഒരു ടെക്നിക്കൽ ആസ്പെക്ട്സ് ആണ്. ഈ ഡിഫറെന്റ് ആംഗിളിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മള് എന്താ പറയാ, ഈ ശരീരത്തിന് ഈ കർമ്മരംഗമായിട്ടുള്ള ഈ ക്ഷേത്രം ഉണ്ടല്ലോ, ആ 2 തരത്തിലുള്ള ക്ഷേത്രജ്ഞന്മാരുണ്ട്, വ്യക്തിഗത ജീവസത്തയും പരമാത്മാവും. അപ്പോ ആ ഭഗവത് ശക്തിയുടെ ഒരു ആവിഷ്കാരം, അതാണ് ഈ പറയുന്ന അന്നമയം എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ലോവർ ലെവലിൽ നിന്ന് അന്നമയം, അത് കഴിഞ്ഞിട്ട് പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇത് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവില്ല. ഇപ്പൊ താഴ്ന്ന തലത്തിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ എന്താണ് ആ കുട്ടിയുടെ അവബോധം എങ്ങനെയാ ഉണ്ടാവുക? എന്ത് കിട്ടിയാലും വായി കൊണ്ടുപോകും, അല്ലെ? കഴിക്കണം. അന്നമയ കോശം, ആ സ്റ്റേജിലാണ് ആ കുട്ടി ഉള്ളത്. പിന്നെ അവബോധം കുറച്ച് വലുതാവും തോറും അവബോധം കൂടി വരും, അല്ലെ? രണ്ടാമത്തെ തിരിച്ചറിവ്, ഞാൻ ബോധവാനായ ഒരു വ്യക്തിയാണ് എന്നറിയും. അതാണ് പ്രാണമയം. ഇപ്പൊ ഞാൻ എൻ്റെ സുരക്ഷ നോക്കണം എന്നൊക്കെ അറിയാൻ തുടങ്ങും. മൂന്നാമത്തെ ചിന്തിക്കാൻ തുടങ്ങും. അതാണ് അങ്ങനെ ചിന്തിച്ച് അനുഭവിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ അത് ജ്ഞാനമയമാവും. അപ്പൊ ഈ ജീവന്റെ ആ മൂല്യമൊക്കെ മനസ്സിലാക്കുന്ന, ഈ മനുഷ്യ ജന്മത്തിന്റെ ഒക്കെ മൂല്യം വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ജ്ഞാനമയം. ഇനിയോ, ഞാൻ ശരീരമല്ല, ആത്മാവാണ്, ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ള അറിവ് വിജ്ഞാനമയമായിട്ടുള്ള അറിവാണ്. പിന്നെ ആനന്ദമയം അവസാനത്തെ, അത് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായി ചേരേണ്ടത് ആണ് ജീവാത്മാവിന്റെ കടമ എന്നറിയുന്നത്. അങ്ങനെ ഇതിനെ പറയാണ്. അപ്പോ ഈ ക്ഷേത്രജ്ഞനായ ജീവാത്മാവിന്റെയും കർമ്മക്ഷേത്രങ്ങളുടെ സ്വഭാവത്തിന്റെയും യഥാർത്ഥ ചിത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മപുച്ഛം എന്നുള്ള ആ ഒരു ഇതാണ്. ഇത് കുറച്ചും കൂടി നമുക്ക് ഭക്തിശാസ്ത്രയിൽ എത്തുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ മതിയാവും. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അവബോധ തലങ്ങള്, നമ്മുടെ അവബോധം ഉണ്ടല്ലോ, നമ്മുടെ ജീവാത്മാവിന്റെ ആ അവബോധം, ആ അവബോധ തലങ്ങളാണ് ബ്രഹ്മപുച്ഛം, സാക്ഷാത്കാര തലങ്ങൾ എന്നൊക്കെ ഇതിനെ പറയാം.
അത്രയും ഇപ്പൊ മനസ്സിലാക്കും. ഹരേ കൃഷ്ണ. ഇനി ക്ഷേത്രം എങ്ങനെ ഉണ്ടായി അതാണ് 6ഉം 7ഉം ശ്ലോകങ്ങൾ പറയുന്നത്. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചജേന്ദ്രിയ ഗോചര ഇച്ഛാദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതി ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കഥ, ഈ പിക്ചർ നമ്മൾ മുമ്പേ കണ്ടിട്ടുള്ളതാണ് അല്ലെ. ശരീരമാകുന്ന രഥം, അതില് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്, മനസ്സാകുന്ന കടിഞ്ഞാണ്, ബുദ്ധിയാകുന്ന തേരാളി അല്ലെ, ആത്മാവ് പിന്നില് എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുന്നത്. അപ്പോൾ 24 ഘടകങ്ങള് കൂടിച്ചേർന്നതാണ് അല്ലെ. 24 മൂലകങ്ങളെ, അവയുടെ അന്യോന്യ പ്രതികരണങ്ങളെയും കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരം. പഞ്ചമഹാഭൂതങ്ങള്, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. മിഥ്യാഹങ്കാരവും ബുദ്ധിയും, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉണ്ട്. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? അതുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ കർമ്മേന്ദ്രിയങ്ങളുണ്ട്. ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം, മനസ്സ്, ഉത്പാദനേന്ദ്രിയം. പിന്നെ മനസ്സ് എന്ന് പറഞ്ഞാൽ 11ാമത്തെ അന്തരേന്ദ്രിയം. ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. പിന്നെ ഗന്ധം, രൂപം, സ്പർശം, അങ്ങനെയുള്ളത്. അതെല്ലാം കൂടിയിട്ട് 24 മൂലകങ്ങൾ കൂടുമ്പോഴാണ് ഈ കർമ്മക്ഷേത്രം ഉണ്ടാവുന്നത്, അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും സാധ്യമാവുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത വിഭാഗം, 3ാമത്തെ വിഭാഗത്തിലേക്ക് പോകുമ്പോൾ ഭഗവാൻ ഉത്തരം നൽകുന്നതാണ്. ജ്ഞാനത്തിന്റെ പ്രക്രിയ, മോക്ഷം എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ 8 മുതൽ 12 വരെ ഭഗവാൻ പറയുന്നത് ക്ഷേത്രജ്ഞൻ ആരെന്നറിയാൻ നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് ഒരുക്കേണ്ടത് എന്ന് പറയാണ്. സദ്ഗുണങ്ങൾ എന്തൊക്കെ വേണം എന്ന് ഇവിടെ പറഞ്ഞു തരാണ്. എന്തൊക്കെ വേണം? ആമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യ, മനഹങ്കാര ഏവ ച, ജന്മ മൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം, ആസക്തിരനഭിഷ്വംഗ പുത്രധാരഗൃഹാദിഷു, നിത്യം ച സമചിത്തത്വമിഷ്ടാനിഷ്ടോപപത്തിഷു, മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി, വിവിക്തദേശസേവിത്വമരതിർജന സംസതി, അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം, ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോ അന്യഥാ. എന്തൊക്കെ വേണം സദ്ഗുണങ്ങള്? ഈ ക്ഷേത്രജ്ഞൻ ആരാണെന്ന് അറിയാൻ നമ്മുടെ മനസ്സിനെ എങ്ങനെയൊക്കെയാ ഒരുക്കേണ്ടത്, എന്തൊക്കെ ഗുണങ്ങൾ നമ്മളിൽ വേണം? അപ്പൊ എന്തൊക്കെ വേണം? വിനയം. വിനയം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവര് തന്നെ ബഹുമാനിക്കണം എന്നുള്ള ദുർമോഹം ഒന്നും ഇല്ലാണ്ടിരിക്കുക അല്ലെ. വളരെ ഡൗൺ ടു എർത്ത്. ഗർവമില്ലായ്മ, അദംഭിത്വം. ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. അഹിംസ. ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം അല്ലെ. നമ്മൾക്ക് ശാസ്ത്രജ്ഞാനം നേടാം, നമ്മളുടെ ചുറ്റുമുള്ളവരെ ഭഗവതോന്മുഖമാക്കാൻ നമുക്ക് ശ്രമിക്കാം. അല്ലെങ്കിൽ അഹിംസയാണ് ചെയ്യണേ നമ്മള്. ക്ഷമ, ശാന്തി എന്ന് പറയണത് തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. പിന്നെ ലാളിത്യം, ആർജവം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ് അല്ലെ. സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക എന്ന് പറയും. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കലാണ് ആചാര്യോപാസനം കൊണ്ട്. ഒഴിച്ചുകൂടാനാവാത്തതാണ് അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് നമുക്ക് ആത്മീയ പുരോഗതി വേണമെങ്കിൽ ഒരു ഗുരുവിനെ സമീപിക്കണം. ശുചിത്വം, ശൗചം, കുളി ബാഹ്യമായിട്ട്, ജപം ആഭ്യന്തരമായ ശുചിത്വത്തിന്. അപ്പൊ സ്ഥൈര്യം, സ്ഥിരത. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയമാണ് സ്ഥൈര്യം. ആത്മസംയമം എന്ന് പറഞ്ഞാല് ആത്മവിനിഗ്രഹ എന്നുള്ളതിന്റെ. ആധ്യാത്മിക പുരോഗതിക്ക് ദോഷമായ ഒന്നും അംഗീകരിക്കാതിരിക്കല്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണത്തോടെ ജീവിക്കാം.
അതാണ് ആത്മവിനിഗ്രഹ. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം എന്ന് പറഞ്ഞ ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനുതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിനു വേണ്ടി മാത്രം. മിഥ്യാഹങ്കാരമില്ലായ്മ, അനഹങ്കാര എന്ന് പറയുന്നത്. ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം. ജന്മ, മൃത്യു, ജരാവ്യാധി, ദുഃഖദോഷാനുദർശനം. ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നുക. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അസക്തി എന്നിവിടെ ഉദ്ദേശിക്കണം. കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അനഭിഷ്വംഗ ഉത്തരഭാദാരഗൃഹാദിഷു എന്നുള്ള. ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കണം. പിന്നെ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു. ഭൗതിക നേട്ടത്തിനോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്യുക. പിന്നെയോ ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അനന്യഭക്തി. നവവിധ ഭക്തിയില് ഏർപ്പെടണം. ശ്രവണം, കീർത്തനം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. വിവിക്ത ദേശസേവിത്വം എന്ന് പറഞ്ഞാല് ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുത കൂട്ടായ്മയിൽ ജീവിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ. അരതിർ ജനസംസതി എന്നാണ് സംസ്കൃതം. അപ്പോൾ അതും ഈ ഭൗതികവാദികളുമായിട്ട് ഇടപഴകാൻ തയ്യാറല്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. അധ്യാത്മജ്ഞാന എന്ന്. ഇപ്പോൾ വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യാഘോഷങ്ങൾ, ഭക്തിയോട് ബന്ധമില്ലാത്ത സമയം പാഴാക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാൻ സാധിക്കണം. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ. തത്വജ്ഞാനാർത്ഥ ദർശനം എന്ന് പറഞ്ഞ ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും ഒക്കെ നിരസിക്കുക. ഇത്രയും കാര്യങ്ങളാണ് സദ്ഗുണങ്ങളായിട്ട് പറയുന്നത്. നമ്മളുടെ മനസ്സിനെ ഒരുക്കാൻ. അപ്പൊ ഞാനല്ലാത്തത് ഞാനാണെന്ന് കരുതുക. ഇങ്ങനെ അഭിമാന ബോധമുണ്ടായാല് ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. അഹംഭാവം. ഈശ്വരന് ഓരോരുത്തർക്കും പലർക്കും പല കഴിവുകളാണ് തരണത്. അതിലൂടെ എന്തൊക്കെയോ സാധിക്കാനാണ് നമ്മളിലൂടെ ഭഗവാൻ നമ്മൾക്ക് എല്ലാ കഴിവുകളും എല്ലാം തന്നിട്ടുള്ളത്. ഇപ്പൊ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള് പറഞ്ഞു അല്ലേ? ജ്ഞാനലക്ഷണം എല്ലാം ഡീറ്റെയിൽ ആയിട്ടും നമുക്ക് ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിലവര് എന്താ പറയാ, അമാനിത്വം, ഞാൻ വലിയ കേമൻ എന്നൊക്കെ കാണിക്കാൻ ചിലവരല്ലേ, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഇപ്പൊ സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയും അല്ലെ. നമ്മൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടുതൽ നന്നാവുകയാണ് ചെയ്യുക. അത് അഹങ്കാരം കൊണ്ടാണ് അല്ലേ. അപ്പൊ എന്താ ശരിക്കും പറയാ, പരോപകാരായ ഫലന്തി വൃക്ഷ, പരോപകാരായ വഹന്തി നദ്യ, പരോപകാരായ ദുഹന്തി ഗാവഹ എന്നാ പറയാ. അതായത് പരോപകാരത്തിനായിട്ടാണ് അല്ലെ വൃക്ഷങ്ങൾ ഫലങ്ങളെ നൽകുന്നത്. വൃക്ഷങ്ങൾ ഫലം കഴിക്കുന്നുണ്ടോ? അതുപോലെ പരോപകാരായ വഹന്തി നദ്യ, നദികള് ഒഴുകുന്നുണ്ട്, അവയ്ക്ക് വെള്ളം ആവശ്യമില്ല അല്ലെ. നമ്മളാണ് കുളിക്കാനും നനയ്ക്കാനും കുക്ക് ചെയ്യാനും ഒക്കെ ജലത്തിനെ ആശ്രയിക്കണത്. അതുപോലെ പരോപകാരായ ദുഹന്തി ഗാവഹ. ഇപ്പൊ ഈ പാല് ചുരത്തുന്നത് എന്തിനാ? പശുക്കള് പരോപകാരം അല്ലെ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാ. പശുവിന് പാല് കുടിക്കണ്ട. അതുപോലെ ആവണം ഓരോരുത്തരും. അങ്ങനെ എല്ലാ എന്താ പറയാ ക്വാളിറ്റീസിനെയും ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചിട്ടുണ്ട് ടെക്സ്റ്റില്. ഹരേ കൃഷ്ണ. ജ്ഞാനത്തിന്റെ പ്രക്രിയ 8 മുതൽ 12 വരെ ശ്ലോകങ്ങൾ പറയാണ്. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്ക് പുറമൂഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണ്. അറിയേണ്ടതും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവവ്യാപി ആയിരിക്കുന്നതുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ്
നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, അതായത് ശരീരം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും എല്ലാം മനസ്സിലാക്കാൻ ആർക്കേ കഴിയുള്ളൂ? ഒരു ഭക്തന് മാത്രമേ കഴിയുള്ളൂ. ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള വിവരണം നൽകുകയാണ് ഇവിടെ 13. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മ സതുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ് അത് പറയാണ്. അപ്പോ സനാതനമായിട്ടുള്ള അറിവ് ഏതാണോ അത് ഈ എല്ലാം ആസ്വദിക്കാൻ ഉതകുന്ന അറിവാണോ? ജ്ഞേയമാണ്, അതാണ് അറിയേണ്ടത്. അതിനെപ്പറ്റി ഞാൻ ഇനി വിവരിച്ചു തരാം എന്ന് അർജുനനോട് പറയാണ്. അനാദിയാണ് അത്, ഭഗവാനെ ആശ്രയിച്ചിട്ടാണ് അതുള്ളത്, ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്കൊക്കെയും അപ്പുറത്തുള്ളതാണ് അത് എന്ന് പറയാണ്. ഇപ്പോ ഈശ്വരനോട് നമുക്കൊരു ലഹരി ഉണ്ടാവണം, അല്ലെ? യഥാർത്ഥ സ്നേഹത്തെ തിരിച്ചറിയാം. അപ്പോഴാ ഈ ലോകത്തില് മറ്റൊന്നും നമ്മൾ ആഗ്രഹിക്കില്ല. പിന്നെ ഈശ്വരനിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഏതെങ്കിലും ഗുണം ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം, അല്ലെ? അപ്പോഴാ നമുക്ക് ഈശ്വരനെ ലഭിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ എല്ലായിടത്തുമുണ്ട്. അതാണ് 14ാമത്തെ ശ്ലോകം പറയുന്നത്. സർവദ പാണിപാദം തത് സർവദോഷി ശിരോമുഖം സർവദ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. പറയാണ്, കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. പരമാത്മാവ് എങ്ങനെയാ സ്ഥിതി ചെയ്യണത്? പല പല കൈകാലുകള്, തലകള്, മുഖങ്ങള്, നേത്രങ്ങള്, ചെവികളൊക്കെ എല്ലായിടത്തും ഇങ്ങനെ വ്യാപിച്ചുകൊണ്ട് സർവവ്യാപിയായിട്ട് അങ്ങ് സ്ഥിതി ചെയ്യാണ്. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപിയായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ പറയാണ്, ഈ സൂര്യൻ രശ്മികൾ പരത്തണ പോലെയാണ് ഭഗവാൻ ഈ സർവവ്യാപ്തമായ രൂപത്തില് നിലകൊള്ളുന്നത്. എല്ലായിടം നോക്കിയാ ഭഗവാനാണ്, അല്ലെ? ഭഗവാനല്ലാതെ ഒന്നുമില്ല. ഈ ലോകത്തിൽ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാം? അതാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. പറയാണ്, സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിയന്ത്രിച്ചു പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാനെ എന്തൊക്കെയല്ലേ പറയണേ? അപ്പൊ ക്ഷേത്രജ്ഞനുള്ളതിനാലാണ് ഈ ക്ഷേത്രം, നമ്മുടെ ഈ ശരീരം പ്രവർത്തിക്കുന്നത്. ആ ചൈതന്യമില്ലാതെ ഒന്നും പ്രവർത്തിക്കില്ല. എന്നാല് ഒന്നിനോടും സക്തമല്ല. ബ്രഹ്മം എന്നതിലുണ്ടായി മറയുന്നതാണ് ഈ പ്രപഞ്ചം. വസ്തു എന്നുള്ളത് സ്വരൂപമാണ്. ഇപ്പൊ സിനിമയിലെ കഥാപാത്രത്തെ ഇഷ്ടാണ്, അല്ലെ? കഥാപാത്രം എന്നുള്ളത് എന്താണ്? ഒരു സ്വഭാവമാണ്. നടനാണ് സ്വരൂപമായിട്ടിരിക്കുന്നത്. പറയും, ബ്രഹ്മസംഹിതയിൽ പറയും, അംഗാനി സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി. ഇപ്പൊ സകല ഇന്ദ്രിയങ്ങള് എല്ലായിടത്തും ഇങ്ങനെ വ്യാപിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ സർവ ഇന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമായ ഭഗവാൻ, അല്ലെ? സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നു, അല്ലെ? പ്രപഞ്ചമാകെ ഭഗവാന്റെ ശക്തികളാണ് കാണാൻ സാധിക്കുന്നത് പറയാണ്. അപ്പൊ ബ്രഹ്മം എന്ന സ്വരൂപത്തിലേക്ക് ശ്രദ്ധ പോകണം നമ്മുടെ. ക്ഷേത്രജ്ഞനെ അപ്പോഴാണ് നമുക്ക് അനുഭവിച്ച് അറിയാൻ സാധിക്കുന്നത്. ഭഗവാൻ
തൃപ്തനായാൽ ലോകം മുഴുവൻ സംതൃപ്തിയായി. നമുക്കറിയാം ദുർവാസാവിന്റെ കഥ ദ്രൗപദിയോട് ആഹാരം ചോദിച്ചു വന്ന് അല്ലേ, ആ കഥ നമുക്ക് അറിയണതാ. അതുപോലെ ഈ ക്ഷേത്രജ്ഞൻ എന്താണെന്നും നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നും അടുത്ത 16-ാമത്തെ ശ്ലോകം പറയാണ്. ബഹിരന്തശ്ച ഭൂതാനാമചരം ചരമേവ ച സൂക്ഷ്മത്വാത് തദ വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതികേന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. പൂർവ കർമ്മഫലം പാപം വ്യാധി രൂപേണ ജായതേ എന്ന്. അപ്പൊ നമ്മള് എന്താ അകത്തും പുറത്തും ഭഗവാൻ ഉണ്ട്. ബ്രഹ്മം ചലിക്കുന്നുണ്ട് എന്നാൽ ചലിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളാൽ അറിയാൻ സാധിക്കില്ല, എന്നാൽ അനുഭവത്തിലൂടെ ഉണ്ടെന്ന് അറിയാം. ഇനി ദൂരസ്ഥനാണ്, യഥാർത്ഥത്തിലോ അടുത്തുള്ളതാണ്. ലഭിച്ചവർക്ക് തോന്നും ഇത്ര എളുപ്പമോ എന്ന്, കിട്ടാത്തവർക്കോ വളരെ ദൂരെ ദൂരെയാണ് എന്ന് തോന്നും. അതാണ് ഈ പരമമായിട്ടുള്ള തത്വം. അപ്പൊ ആ പരമാത്മാവിനെ കുറിച്ച് തന്നെ പറയാണ്. കൃഷ്ണാവബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാകും. അല്ലെ, പല ചുമതലകളുണ്ട്, എന്നാൽ അതൊക്കെ നമ്മൾ ചെയ്യണം. എന്നാലും ഈ കൃഷ്ണാവബോധ പരിശീലനം കൊണ്ട് ഇന്ദ്രിയ മനോനിയന്ത്രണം അല്ലെ, ഒരു നിയന്ത്രിത ജീവിതം ഉണ്ടാവുക. എന്നിട്ടോ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെയാണ് കുറേ കഴിയണം ആ സങ്കല്പം യാഥാർത്ഥ്യമായിട്ട് അല്ലെ ഭഗവാനെ പ്രത്യക്ഷീഭവിപ്പിക്കാൻ സാധിക്കും. പരമാത്മാവിനെ കുറിച്ച് പറയാണ് 17-ാമത്തെ ശ്ലോകം. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തി പോരുന്നതോടൊപ്പം സഹകരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണെന്ന് മനസ്സിലാക്കണം. അത് പറയാണ്. വേദാന്താണ് ഇത്. ഇപ്പൊ മനനം ചെയ്യാം, പിന്നെ നിധിധ്യാസം വേണം. ഇപ്പൊ ഈ പ്രപഞ്ച ഘടകത്തിന്റെ ആധാര ഏതാണ് അത് കണ്ടെത്തണം. അങ്ങനെ അതിനുവേണ്ടി വിചാരം ചെയ്യണം. അങ്ങനെ ഈ ക്ഷേത്രജ്ഞനെ നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാണ്. ഒരു ഏകദേശ ധാരണ തരികയാണ്. ഇപ്പൊ തടസ്ഥ ശക്തി ഈ ഭഗവാൻ ജീവഗണങ്ങളാണ്. ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ടെന്ന് അറിയുന്നതാണ് ജ്ഞാനം. അത് അനുഭവവേദ്യമാകുന്നതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അതറിഞ്ഞവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാവില്ല. സ്വയം ഇങ്ങനെ അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ നമ്മൾ ആ ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കണം, അതാണ് 18-ാമത്തെ ശ്ലോകം പറയാ. ഇവിടെ എന്താ എഴുതിയത്? ഉച്ചസ്ഥനാവുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെ എന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ എന്ന് തന്നെ ആയിരിക്കും എല്ലാവരുടെയും ഉത്തരം. സമഗ്രതയോടെ ഇരിക്കെ തന്നെ ശകലിതമായി തോന്നിക്കുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തുകാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തൻ്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനാകുന്നു. അപ്പോൾ സൂര്യൻ എല്ലായിടത്തും അല്ലേ, നമ്മളിപ്പോ US പോയാലും ഉച്ചനേരായ നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട് സൂര്യൻ എന്ന് തോന്നും. ഇവിടെ ഇന്ത്യയിൽ ഇരിക്കുകയാണെങ്കിലും ഇപ്പൊ ഗാഠനിദ്രയിൽ നിന്ന് ഉണരുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും അല്ലെ, ഞാൻ എവിടെയായിരുന്നു ഉറക്കത്തില് അല്ലെ, മനസ്സിലെ ചിന്തകളെല്ലാം എവിടെ പോയിരുന്നു. വീണ്ടും ഉണർന്നു കഴിയുമ്പോൾ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ ഞാനെന്ന യഥാർത്ഥ സ്വത്വത്തിന് മരണമില്ല. അതാണ് ഇപ്പൊ 80 വയസ്സായാലും ചെറുപ്പക്കാരുടെ പോലെയാണ് അവരുടെ പെരുമാറ്റം അല്ലെ, സംസാരമൊക്കെ. അപ്പൊ ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല എന്നുള്ള വിശ്വാസവും ഒരാൾക്ക് ഉണ്ടാവും. അപ്പോൾ ഏകദേശമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ
അപ്പോൾ മക്കളെ അവരുടെ പഠിപ്പില് ഇഷ്ടത്തിന് വിടുന്ന നല്ല അച്ഛനുണ്ടാവും. ഭഗവാൻ അതുപോലെ പറഞ്ഞു തരാണ് എല്ലാം. നിങ്ങളുടെ ധാമത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ഈ മാർഗമൊക്കെ പിന്തുടർന്നോളൂ, വന്നോളൂ, നിർബന്ധമില്ല അല്ലെ. അത് നമ്മുടെ ഇഷ്ടം. സർവതന്ത്ര സ്വതന്ത്രരായിട്ട് നമ്മളെ വെച്ചിരിക്കുകയാണ് ഭഗവാൻ. അപ്പൊ എല്ലാം പറഞ്ഞു തരും. ഇങ്ങനെ ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഓരോ അധ്യായത്തിലൂടെയും എത്ര പറഞ്ഞു തന്നു ഇപ്പോ അല്ലേ. അപ്പോ ഭഗവാൻ പക്ഷേ നിർബന്ധമില്ല ഭഗവാന്, നിങ്ങൾ വന്നേ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. അപ്പൊ അവബോധത്തിന്റെ തലങ്ങള് മനസ്സിലാക്കുക അല്ലെ, ക്ഷേത്രജ്ഞനെ ശരിയായി മനസ്സിലാക്കുക, ഈ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുക, അങ്ങനെ സർവക്ഷേത്രജ്ഞനായിരിക്കുന്ന ആ പരമാത്മാവിനെ അറിയുക. അങ്ങനെയൊക്കെ അറിഞ്ഞാല് സോള്, സൂപ്പർ സോള്, ഇത് തമ്മിലുള്ള വ്യത്യാസം അല്ലെ. ആത്മാവിന് ത്രിഗുണ പ്രഭാവമുണ്ട്, പരമാത്മാവോ ത്രിഗുണാതീതനാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാനുമാതാജി പരീക്ഷയുടെ മാർക്ക് പറയൂ. മാതാജി എഴുതാൻ പറ്റിയിട്ടില്ല, ഞാൻ അമ്പലത്തിൽ നിന്ന് അന്നേരം എത്തിയിട്ടേ ഉള്ളായിരുന്നു. പക്ഷെ പരീക്ഷ സമയത്ത് ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. ഞാൻ അത് മക്കളെ ഓൺ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പൊ മാതാജിക്ക് ഇനി മറ്റേ പരീക്ഷ 7 മണിയുടെ എഴുതാൻ പറ്റില്ല. എഴുതാൻ പറ്റില്ലേ? ഇല്ല. ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ മനസ്സിലായില്ലേ? ഞാനില്ലായിരുന്നു മാതാജി. മാതാജി പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. ഇല്ല മാതാജി, ഞാൻ ഇപ്പൊ മുന്നേ എത്തിയതാ, കുട്ടികളോട് തുറന്നു വെച്ചതാ ഇവിടെ. അതെ, ഉണ്ടായിരുന്നു, ഞാൻ പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതന്നെ മക്കള് തുറന്നു വെച്ചതാ മാതാജി, എന്റെ ഇത് ലിങ്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അർജുനന്റെ ചോദ്യങ്ങൾ അതിനുള്ള ഉത്തരവും. ആ, പറഞ്ഞോളൂ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയഭവിക്കാൻ എന്തെല്ലാം ആണെന്നറിയണമെന്ന് ചോദ്യം. ശരീരം ക്ഷേത്രമാണ്, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ക്വസ്റ്റ്യൻ തന്നിട്ടില്ലേ? അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവും എന്തൊക്കെയാന്ന് എഴുതിയിട്ടില്ല ചോദ്യോത്തരം. എഴുതണം. ആരാ എഴുതിയത്? എഴുതിയ ആരും ഇല്ലേ? കുറെ വൈകിട്ടാണ് ചോദ്യം ഇട്ടത്. അതെയോ? പരീക്ഷ ആയതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. ചോദ്യോത്തരത്തിന്റെ ശ്രദ്ധ കിട്ടിയില്ല അല്ലേ? അല്ല, അത് ഇതിലുണ്ടല്ലോ, നമുക്ക് കാണും. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ. അത് ശരീരമാകുന്ന ക്ഷേത്രത്തെയും അതല്ല വ്യക്തിഗതാത്മാവ്. ഒരേ ശരീരത്തിലും 2 തരത്തിലുള്ള ആത്മാക്കളുണ്ട്, വ്യക്തിഗതാത്മാവും പരമാത്മാവും. ഇവിടെ ചോദ്യം ഉത്തരം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്ലൈഡ് നോക്കിയോ, ക്ലാസ് ഒരിക്കൽ കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചോദ്യോത്തരം എഴുതിയെടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഉണ്ട് ഈ സ്ലൈഡ് വരുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗത്തിൽ തന്നെ സ്ലൈഡ് വരുന്നുണ്ട്. അടുത്തത് ഏതാ? ജീവാത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസം. ജ്ഞാനം എന്നത് എന്താണ്? അടുത്തത് മൂന്നാമത് ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത് എന്താണ്? അന്നമയം, ജ്ഞാനമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ആനന്ദമയം. 5 സ്റ്റെപ്സ്.
അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒരു കുട്ടിയായിട്ട് ജനിക്കുമ്പോ തൊട്ട് ആ അവബോധ തലങ്ങളാണ് അത് കാണിക്കുന്നത്. അടുത്തത് അടുത്തത് കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്നത് എന്തെല്ലാം? എന്തൊക്കെയാ? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, ഉത്പത്തി. കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞു അല്ല മാതാജി? അതെ, 24 മൂലകങ്ങള്. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം. അതെ. അടുത്തത് ജ്ഞാനം എന്നത് എന്താണ്? അത് വന്നിട്ടില്ല അല്ലേ? അത് നാളെ വന്നിട്ടില്ല, അത് 19. നാളെ പറയാം കേട്ടോ. വേറെന്തെങ്കിലും ഉണ്ടോ? അത്രേ ഉള്ളൂ. അത്രേ. എല്ലാരും പരീക്ഷയൊക്കെ എഴുതി മിടുക്കന്മാരായി.